ഒരു കാലത്ത് മലയാള സിനിമാ മേഖലയിൽ ഏറെ ശ്രദ്ധ നേടിയ വില്ലനായിരുന്നു കവിരാജ് ആചാര്യ. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും എല്ലാം തന്നെ തന്റെ വില്ലൻ വേഷങ്ങൾ കൊണ്ട് നിറഞ്ഞാടി. നിറം, തെങ്കാശിപ്പട്ടണം, കുഞ്ഞിക്കൂരൻ തുടങ്ങി അനേകം ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച കവിരാജ് സീരിയലുകളിലൂടെയാണ് പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയത്. മലയാളത്തിലും അന്യഭാഷകളിലുമായി 50-ലധികം ചിത്രങ്ങളിലാണ് താരം തിളങ്ങിയത്. എന്നാൽ ഇന്ന് അഭിനയ ജീവിതത്തിന് വിരാമം ഇട്ടുകൊണ്ട് കളർക്കോട് മാമ്പ്രപ്പള്ളി ഭദ്രകാളി ക്ഷേത്രത്തിലെ പൂജാരിയായി ജീവിതം കഴിച്ചുകൂട്ടുകയാണ് മലയാളികളുടെ പ്രിയ താരം. അതേസമയം കവിരാജ് അഭിനയ ജീവിതത്തിലേക്ക് ചുവടുവച്ചത് അച്ഛൻ സുബ്രഹ്മണ്യൻ ആചാര്യയുടെയും മരണത്തോടെയായിരുന്നു. അച്ഛന്റെ മരണത്തോടെ ഉണ്ടായ കുടുംബ പ്രാരാബ്ദങ്ങൾ താങ്ങാനാകാതെയാണ് അഭിനയ ജീവിതത്തിലേക്ക് ചേക്കേറിയത്. ജീവിതം ഒന്ന് കരകയറ്റാൻ എന്ന ലക്ഷ്യം മാത്രമായിരുന്നു അന്ന് കവിരാജിനുണ്ടായിരുന്നത്. ഇല്ലായ്മകളിലാണ് കവിരാജിന്റെ ജീവിതം തുടങ്ങുന്നത്. അങ്ങനെയാണ് അഭിനയ മേഖലയിലേക്ക് എത്തുന്നത്. കവിരാജ് ആലപ്പുഴ സ്വദേശി കൂടിയാണ്. കോളേജ് കാലം മുതൽ മോഡലിംഗിലും അഭിനയ രംഗത്തും അഭിനിവേശം ഉണ്ടായിരുന്നു. നിരവധി മാസികകൾക്ക് കവിരാജ് മോഡലായി മാറുകയും ചെയ്തു. സംവിധായകൻ ഫസലിന്റെ വിജയ് സിനിമയായ കണ്ണുക്കൾ നിലാവ് എന്ന സിനിമയിലൂടെ വില്ലൻ വേഷത്തിലാണ് താരം തമിഴ് സിനിമാ മേഖലയിലേക്ക് ചുവടുവെച്ചത്. നായിക ഗോപികയുടെ ആദ്യ ഭർത്താവായി സംവിധായകൻ ചേരന്റെ ഓട്ടോഗ്രാഫിൽ തമിഴിൽ അഭിനയിക്കുകയും ചെയ്തു. കൊച്ചി രാജാവ്, അർദ്ധനാരി തുടങ്ങിയ ചിത്രങ്ങളിൽ താരം മലയാളത്തിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ദൂരദർശൻ മലയാളത്തിൽ വാവയാണ് അദ്ദേഹത്തിന്റെ ആദ്യ സീരിയൽ എന്ന് തന്നെ പറയാം. സൂര്യപുത്രി, കനകിനാവ്, കായംകുളം കൊച്ചുണ്ണി തുടങ്ങി നിരവധി പരമ്പരകളിലും താരം തിളങ്ങി. അതോടൊപ്പം തന്നെ റിയാലിറ്റി ഷോയ സുന്ദരി നീയും സുന്ദരൻ ഞാനും മത്സരാർത്ഥി കൂടിയായിരുന്നു താരം. മത്സരത്തിൽ 4-ാം സ്ഥാനവും താരം കരസ്ഥമാക്കിയിരുന്നു. എന്നാൽ കവിരാജിൽ ആത്മീയ വേരിനെ ഊട്ടിയുറപ്പിച്ചത് ചെറുപ്പം മുതൽ ആരംഭിച്ച ഗീതാ ക്ലാസ്സുകളാണ്. ആത്മീയതയിലേക്ക് പൂർണ്ണമായ അമ്മ സരസ്വതി അമ്മാളുടെ മരണത്തോടെയാണ് വഴിത്തിരിവായത്. കവിരാജിൽ അമ്മയുടെ വേർപാട് ഏറെ തളർത്തുകയും ചെയ്തു. ജീവിതത്തിൽ ഒരുപാട് കബളിപ്പിക്കലിന്റെയും അവഗണനയുടെയും തിക്താനുഭവങ്ങൾ താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിലേറെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും വെറും കൈയോടെ ഒരു ഹിമാലയൻ യാത്ര താരം നടത്തിയിരുന്നു. കടത്തിണ്ണങ്ങളിൽ കിടന്നുറങ്ങിയും ഭിക്ഷയെടുത്തും ബദ്രിനാഥ് ക്ഷേത്ര ദർശനവും താരം സ്വായത്തമാക്കി. അവിടെ വെച്ചാണ് കവിരാജ് ആചാര്യ തന്റെ ധർമ്മം അനുഷ്ഠിച്ച് വേണം ആത്മീയത അനുഷ്ഠിക്കാനെന്ന് തിരിച്ചറിഞ്ഞത്. കവിരാജിന്റെ കുടുംബം ഭാര്യ അനുവും രണ്ടു മക്കളും അടങ്ങുന്നതാണ്. നിലവിൽ ആലപ്പുഴ മുല്ലക്കൽ ക്ഷേത്രത്തിന് സമീപം വീട് പണിത് താമസിക്കുകയാണ്. ഇപ്പോഴും ക്ഷേത്ര പൂജാരിയായി ജീവിതം കഴിച്ചു കൂട്ടുകയാണ് മലയാള സിനിമയുടെ പ്രിയ വില്ലൻ. സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർ